നമസ്കാരം, ജിമ്മൻ കുണ്ടത്തിലാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലൈവിനെ പറ്റിയും ലൈവിൽ പോകുന്നവരെ പറ്റിയും ലൈവ് നടത്തുന്നവരെ പറ്റിയും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇന്നൊരു ലൈവ് വന്നു. അതിനെന്നെ പ്രേരിപ്പിച്ചതും നിർബന്ധിച്ചതും കൃഷിപാഠം സജിത മേഡമാണ്. അവർ ഫേസ് ലൈവ് എങ്ങനെ ചെയ്യാമെന്നൊരു വീഡിയോ കൂടെ ഇന്നിട്ടിരുന്നു. അതും കൂടെ കണ്ടപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ഞാൻ ലൈവിൽ വന്നു. കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. സന്തോഷം. സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ലൈവിനെ പറ്റി കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാം. നമ്മൾ കൂടുതൽ കൂട്ടുകൾ നേടാൻ വേണ്ടി നമ്മൾ പോകുന്ന ഒരു ഇടമാണല്ലോ ലൈവുകൾ ഇപ്പോൾ സാധാരണ ലൈവിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ടാസ്കുകളൊക്കെ ആയി മാറിയിരിക്കുന്നു. അപ്പോൾ കണ്ണേട്ടൻ്റെ കാശിത്തുമ്പ എന്ന ലൈവിൽ ചെന്നപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കിയത്. അന്ന് കണ്ണം പറഞ്ഞിരുന്നു, അനീഷ് എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ ലൈവ് ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന്. അല്ലാതെ പലരും ലൈവുകളിൽ ചെല്ലുമ്പം അനീഷ് എന്നൊരു കഥാപാത്രത്തെ പറ്റി പറയുന്നത് കേട്ടിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് മിനിഞ്ഞാന്നങ്ങാണ്ട് ലൈവിൽ ജസ്റ്റ് ഒന്ന് കയറിയപ്പോൾ ആൾ ഫുള്ളാണ്, അതിന് ചാൻസ് ഇല്ലെന്ന് പറഞ്ഞു. ഇന്നൊന്ന് പോയി അതിൽ പങ്കെടുത്തു. വളരെ മനോഹരമായി നന്നായി പുള്ളി അത് ചെയ്യുന്നുണ്ട്. പൊതുവേ നമ്മളൊക്കെ വീഡിയോ ഒരാളുടെ കാണും, ഏതാനും സെക്കൻഡുകൾ, ചിലപ്പോൾ ഒരു മിനിറ്റെങ്ങാണ്ട് കണ്ടാലായി. എന്തെങ്കിലും ഒരു കമൻറ്റ് അടിപൊളി സൂപ്പർ എന്ന് എഴുതി നമ്മളത് സ്കിപ്പ് ചെയ്ത് പോവുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വ്യൂവേഴ്സ് ഒരുപാടുണ്ടെങ്കിലും നമുക്ക് വാച്ച് അവർ തികയാറില്ല. എങ്ങനെയെങ്കിലൊക്കെ 1000 കൂട്ട് നേടുക എന്നുള്ളത് പലരെ സംബന്ധിച്ചും സാധ്യമായി തീരും. പക്ഷേ 4000 മണിക്കൂറുകൾ എന്നുള്ളത് പലർക്കും ഒരു ബാലി കയറാൻ മലയാണ്. അപ്പോൾ അത് ഉണ്ടാകണമെങ്കിൽ ഒന്നുകിൽ നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ വൈറലാവണം, അല്ലെങ്കിൽ നമുക്ക് ലൈവുകളിൽ കൂടെ വാച്ച് അവർ ലഭിക്കണം. ഇതിന് രണ്ടിനുമുള്ള സാധ്യതകളില്ലാതെ സാധാരണക്കാരെ ആൾക്കാരെ സംബന്ധിച്ച് ലൈവിലൊക്കെ വരാനുള്ള ധൈര്യമോ പേടിയോ ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ. കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്കുള്ള ഒരു ടാസ്ക് ലൈവാണ് ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി നടത്തുന്നത്. വളരെ മനോഹരമായി സുന്ദരമായി പുള്ളി നടത്തുന്നുണ്ട്. പുള്ളി നന്നായി അത് ആങ്കർ ചെയ്യുന്നുണ്ട്. ശ്വാസം വിടാനുള്ള സമയം പുള്ളിക്കില്ല. വളരെ മനോഹരമായിട്ട് പുള്ളി ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആ ചാനലിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് പോയി കാണാനുള്ള ചാനലുകളുടെ പേര് അദ്ദേഹം പറഞ്ഞു തരും. അങ്ങനെ ഒരു ദിവസം 15ഓളം ചാനലുകളിൽ നമ്മളെ അദ്ദേഹം പറഞ്ഞു വിടും. വ്യത്യസ്തരായ 15ഓളം ആൾക്കാരെ നമ്മുടെ അടുത്തും പറഞ്ഞു വിടും. ഏറ്റവും ചുരുങ്ങിയത് 5 മിനിറ്റിൽ കുറയാതെ വീഡിയോ കാണുക, കൂട്ടില്ലാത്തവരെ കൂട്ട് നേടുക. ഇനി കൂട്ടാണെങ്കിൽ ആ വീഡിയോകൾ കണ്ട് വാച്ച് അവർ ഉണ്ടാക്കി കൊടുക്കുക, വാച്ച് അവർ നേടുക. ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണല്ലോ, കൊടുക്കുക വാങ്ങുക, വാങ്ങിയത് കൊടുക്കുക, കൊടുത്തത് വാങ്ങുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും സഹകരിച്ചും. അങ്ങനെ മാത്രമല്ല നമ്മളായിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ അത് വളരെ ഫലപ്രദമായ രീതിയിൽ അദ്ദേഹം നിവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്, സമയമുണ്ടെങ്കിൽ വൈകുന്നേരം 5 മണിക്കെങ്ങാണ്ടാണ് ഈ ലൈവ് തുടങ്ങുന്നത്. ഞാൻ വളരെ വൈകിയാണ് അവിടെ എത്തിച്ചേർന്നത്. നിങ്ങൾ പോയി പങ്കെടുക്കുന്നത് നന്നായിരിക്കും. അദ്ദേഹത്തിൻ്റെ ടാസ്ക് അല്ലാതെ വളരെ ആത്മാർത്ഥമായി ലൈവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ സജിത മേഡത്തെ പറ്റി പോലെയുള്ള ആൾക്കാർ. ഓരോരുത്തരെയും പേരെടുത്ത് പറയാൻ എനിക്കിപ്പം സമയം പോരാ, സാവകാശം പോരാ. എല്ലാവരുടെയും പേരുകൾ എനിക്ക് ഓർമ്മയുണ്ടാവില്ല. ഞാൻ വളരെ ചിരപരിചിതമായ ചില പേരുകൾ അങ്ങനെ പെട്ടെന്ന് ഓർമ്മയിൽ നിന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം നേടാൻ 1000 കൂട്ടും 4000 മണിക്കൂറുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് എടുക്കാൻ ഇതുപോലുള്ള ടാസ്ക് ലൈവുകൾ നമ്മളെ സഹായിക്കുമെന്നുള്ള സംശയമില്ല. ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ വഞ്ചനാശ്രമം നടത്തുന്ന തങ്ങളുടേതായ ജന്മഗുണങ്ങൾ കാണിക്കുന്ന ചിലർ കണ്ടേക്കാം. പക്ഷേ ബഹുഭൂരിപക്ഷം പേരും ആത്മാർത്ഥമുള്ളവർ തന്നെയാണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ആത്മാർത്ഥത കാണിക്കുക, സത്യസന്ധത പുലർത്തുക എന്നുള്ള ഏത് മേഖലയിൽ എപ്പോഴും അതിന് മാത്രമേ വിജയം ഉണ്ടാകൂ. തരികിട തട്ടിപ്പിനൊക്കെ ഒരു താൽക്കാലികമായ വിജയമുണ്ടാകും. ആത്യന്തികമായ വിജയം സത്യത്തിന് തന്നെയായിരിക്കും. നമ്മൾ നൽകുന്ന ആത്മാർത്ഥതയ്ക്കും സ്നേഹത്തിനും ആ നൽകുന്ന ആൾക്കാരിൽ നിന്നല്ലെങ്കിലും മറ്റാരിൽ നിന്നൊക്കെ ആയിട്ട് അത് തിരിച്ചു കിട്ടുമെന്നുള്ളതാണ് സത്യം. അതൊരു ചരിത്ര വസ്തുതയാണ്, പ്രപഞ്ച സത്യമാണ്. നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടും. ബൈബിളിലൊരു വാക്യം ഈ സമയത്ത് ഓർമ്മ വരികയാണ്. യേശു ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾ, ടീച്ചിങ്സ്. യേശു പറഞ്ഞത്, കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി കവിയുന്ന ഒരളവ് നിങ്ങളുടെ മടിയിൽ തരുന്ന. കൊടുക്കുക, കിട്ടാനുള്ളൊരു മാർഗം കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മളൊക്കെ കിട്ടാൻ വേണ്ടി പഠിച്ചിട്ടുള്ളത് വാങ്ങുക എന്നുള്ളതാണ്. നമുക്ക് എന്തെല്ലാം വാങ്ങിച്ചെടുക്കാൻ പറ്റും, എന്തെല്ലാം നേടാൻ പറ്റും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ മാത്രമേ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകൂ എന്നുള്ളതാണ്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കൽ കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒന്നുമില്ലാത്തവരെങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതാണ്. ഉള്ളത് കൊടുക്കുക, ഉള്ളത് പങ്കുവെക്കാൻ കൊടുക്കാൻ നമുക്ക് ആവശ്യം പണമൊന്നുമല്ല, സ്വത്തൊന്നല്ല, സമ്പത്തൊന്നുമല്ല. ആൾക്കാർ ചിന്തിക്കുന്ന അങ്ങനെയാണ്. ഒരുപാട് സമ്പത്ത് സ്വത്തുണ്ടെങ്കിൽ ഞാൻ ദാനധർമ്മം ചെയ്യുന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതൊന്നുമല്ല. നമുക്ക് ഒന്നുമില്ലാതെ ഈ അവസ്ഥയിൽ നിന്ന് നമ്മൾ നാളെ കോടീശ്വരനായാലും നമ്മളൊന്നും ആർക്കും കൊടുക്കില്ല.
കാരണം കൊടുക്കാൻ നമുക്ക് വേണ്ടത് സമ്പത്തോ സ്വത്തോ പണമോ വേറെ എന്തെങ്കിലുമല്ല. കൊടുക്കാൻ നമുക്ക് വേണ്ടത് മനസ്സാണ്. നിഷ്കളങ്കമായ ഹൃദയം, ആത്മാർത്ഥതയുള്ളൊരു മനസ്സ് അതുണ്ടെങ്കിൽ നമ്മൾ വാരിക്കോരി കൊടുക്കും. ചിലരെ കണ്ടില്ല, ദരിദ്രരെ വാരിക്കോരി കൊടുക്കുന്നവരെ. ചില വീഡിയോകളൊക്കെ കണ്ടിട്ട് എൻ്റെ കണ്ണുകൾ ഈർന്നണഞ്ഞിട്ടുണ്ട്, എൻ്റെ ഹൃദയം ആർദ്രമായിട്ടുണ്ട്. ഞാൻ ഇത്രമാത്രം മനസാക്ഷിയുള്ള ആൾക്കാരുണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. യാചകരായ മനുഷ്യർ, വല്ലവരും വെച്ച് നീട്ടുന്ന ആഹാരപ്പൊതികൾ, എച്ചിൽ കൂരകളിൽ പട്ടികളായിട്ടൊക്കെ മൽപ്പിടുത്തം നടത്തേണ്ടി വരുന്നവർ, ആരെങ്കിലും ദാനമായി കൊടുക്കുന്ന ഭക്ഷണപ്പൊതി തുറന്ന് അത് കഴിക്കുമ്പം തൻ്റെ അടുത്ത് ചുറ്റിക്കറങ്ങി നടക്കുന്ന പട്ടികൾക്ക് പോലും അതിൻ്റെ അകത്തുനിന്ന് ആഹാരം എടുത്ത് കൊടുക്കുന്ന ഒരുപാട് യാചകരായി അവരെ കണ്ടിട്ടുണ്ട്. അവരെ യാചകരെന്നാണ് നിങ്ങളും ഞാനും ലോകവും വിളിക്കുന്നത്. പക്ഷേ ശരിക്കും അവർ യാചകരല്ല, അവർ കോടീശ്വരന്മാരാണ്, അവർ പുണ്യാത്മാക്കളാണ്. അവർ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും അവർ കോടീശ്വരന്മാരാണ്. സമ്പത്തില്ലെന്നേ ഉള്ളൂ, അവർ മനസ്സിൽ സമ്പന്നരായവരാണ്. പക്ഷേ ഈ നാട്ടിലെ കോടീശ്വരന്മാരെന്ന് പറയുന്നവർ പണം കൊണ്ട് കോടീശ്വരന്മാരാണ്. മനസ്സിലും പ്രവൃത്തിയിലും നന്മ ചെയ്യുന്ന കാര്യത്തിലും അവർ മഹാദരിദ്രരാണ്, ഏറ്റവും ഭിക്ഷക്കാരാണ്. അപ്പം നമ്മൾ കൊടുക്കുക, ധാരാളമായി കൊടുക്കുക. സ്നേഹം കൊടുക്കാം, സൗഹൃദം കൊടുക്കാം, കരുതൽ നമുക്ക് കൊടുക്കാം, ഭക്ഷണം കൊടുക്കാം, പണം കൊടുക്കാം, വസ്ത്രം കൊടുക്കാം, എന്തെല്ലാം കൊടുക്കാം. ഈ നമ്മളായിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ നമുക്ക് കൂട്ട് കൊടുക്കാം, വാച്ച് അവർ കൊടുക്കാം, പ്രോത്സാഹനത്തിന് നല്ല കമൻറ്റുകൾ കൊടുക്കാം, മറ്റുള്ളവരെ പണിയാം, പ്രോത്സാഹിപ്പിക്കാം, ബിൽഡ് ചെയ്യാം. അങ്ങനെ നമുക്കും നേട്ടങ്ങളുണ്ടാക്കാം. മറ്റുള്ളവരെ അങ്ങോട്ട് സഹായിച്ച് ഇങ്ങോട്ട് നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയിലാണ് ഞാൻ നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ലൈവുകളിലൊക്കെ പോയി വെറുതെ സമയം കളയാതെ, പഞ്ചസാര വർത്തമാനങ്ങളൊക്കെ പറയാതെ, കൊഞ്ചിക്കൊഴയാതെ, അതിനുവേണ്ടിയൊക്കെ ശ്രമിക്കുന്നവർ ആ പാട്ടിൽ പോട്ടെ. നിങ്ങൾ ഫലപ്രദമായ ലൈവുകളിൽ പോവുക. നിങ്ങൾക്ക് കൂടുതൽ കൂട്ടും വാച്ചവറും നേടിത്തരാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന, തങ്ങളെക്കാൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, എൻ്റെ ലൈവിലേക്ക് വരുന്നവർക്ക് എന്നേക്കാൾ മെച്ചമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ല മനസ്സുള്ള മനുഷ്യർ ഈ നാട്ടിലുണ്ട്, ഈ ഒരു പ്ലാറ്റ്ഫോമിലുണ്ട്. അവർ നിങ്ങൾക്ക് തിരിച്ചറിയാഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള അടുക്കൽ പോവുക. ചിലർക്ക് ചിലരോട് മാത്രം താല്പര്യം, ചിലരോട് മാത്രം ഭയങ്കര സംസാരം, ചിലരോട് മാത്രം ഭയങ്കര പങ്കാളിത്തം, മറ്റുള്ളവരെ അവഗണിക്കുക, അങ്ങനെയൊന്നുമില്ല. അനീഷിൻ്റെ ലൈവിൽ ഞാൻ ചെന്നു, വളരെ മാന്യമായ പുള്ളി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എല്ലാവരും ഒരുപോലെ കാണുന്നുണ്ട്. നമുക്ക് ചിലരുടെ വർത്തമാനത്തിൽ നിന്ന് അവരുടെ ആത്മാർത്ഥതയും സ്നേഹവും അവരുടെ ഒരു ഏകദേശ രൂപം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ഹ്യൂമൻ സൈക്കോളജി നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു ആത്മാർത്ഥമുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മാത്രമല്ല, അല്ലാതെ ആൾക്കാരുണ്ട്. ഞാൻ ഇതൊന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഈ ടാസ്കുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അതുപോലെ പലരും ഉണ്ടാകാം, എനിക്കറിയാതെ പലരും നിങ്ങൾക്കറിയാമായിരിക്കാം. നിങ്ങൾ പോവുക, ലൈവുകളിൽ പങ്കെടുക്കുക, ഇതുപോലുള്ള നല്ല ലൈവുകളിൽ പോവുക, പരമാവധി കൂട്ടുകൾ തേടുക, വാച്ച് അവർ തേടുക, മറ്റുള്ളവർ കൊടുക്കുക. കൊടുപ്പിൻ എന്നാൽ കിട്ടും, കൊടുത്തിട്ട് നേടുക. പലരെയും നമ്മൾ വിളിക്കാറുണ്ട് അല്ലേ, ഞാനും വിളിക്കാറുണ്ട്, നിങ്ങളും വിളിക്കാറുണ്ട്, വരുമോ വരാമോ, അത് തെറ്റില്ല. പക്ഷേ നമ്മളൊരു കൂട്ട് കൊടുത്തിട്ട് വരണമെന്ന് പറയാം. കൊടുത്താലും വരാതവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരുണ്ടാവും. അങ്ങനെ നമുക്ക് അവരെ മാറ്റാൻ പറ്റില്ല. ബൈബിൾ പറയുന്നത് വേറൊരു ഉദാഹരണം കൊണ്ട് എനിക്ക് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, യേശുക്രിസ്തു പറഞ്ഞ ഉപമയിൽ പറഞ്ഞാണ്, വിത്ത് വിതക്കാൻ ഒരാൾ പുറപ്പെട്ടു, വിത്ത് വിതച്ചു, പോയി, ദുഷ്ടൻ വന്ന് കള വിതച്ചെന്ന് പറഞ്ഞു. അതിനിടയിൽ കുറേ കള വിതച്ചു, ഞാറ് വളർന്നു, കളയും വളർന്നു. പണിക്കാർ വന്ന് ചോദിച്ചാൽ കളയങ്ങ് പറിച്ച് കളയട്ടേന്ന് ചോദിച്ചു. അപ്പോൾ യജമാനൻ പറയുന്നത്, കള പറിക്കേണ്ട, കള പറിക്കുമ്പോൾ നല്ലതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോകും. അതുകൊണ്ട് അത് വളരട്ടെ കൊയ്ത്തോളം. കൊയ്യുന്ന സമയത്ത് നല്ലത് കൊയ്ത് നമുക്ക് കൊയ്ത്തുപുരയെ കൊണ്ടുവെക്കാം, മറ്റതിനെ നമുക്ക് തീയിലിട്ട് കത്തിച്ച് കളയാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെ കളകളും ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും. കളകളും കൂട്ടത്തിൽ വളരട്ടെ. കണ്ടാൽ മൈൻഡ് ചെയ്യാത്തവർ, നമ്മളോട് ഇങ്ങോട്ട് വാച്ച് അവർ കാണണം, കിട്ടാൻ വേണ്ടി വീഡിയോ കാണണം, ആഡ് സ്കിപ്പ് ചെയ്യാതെ കാണണം എന്നൊക്കെ ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നവർ, നമ്മൾ നിഷ്കളങ്കരായതുകൊണ്ട് നമ്മളതുപോലെ ചെയ്യുന്നവർ, തിരിഞ്ഞിങ്ങോട്ട് നോക്കാത്തവർ, രാഷ്ട്രീയക്കാരെ പോലെ വോട്ട് തേടി നല്ല ചിരിച്ച് പല്ലൊക്കെ കാണിച്ച് കൈനീട്ടി വരുന്നവർ, കൈകൂപ്പി വരുന്നവർ, നമസ്കാരം പറയുന്നവർ, പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ പുറകുവശത്താണ് കാണിക്കുക, പുറംതിരിഞ്ഞ് പുറകുവശം കാണിച്ച് നടക്കും. പിന്നെ അവരെ കാണണമെങ്കിൽ അടുത്ത ഇലക്ഷൻ ആവണം. അങ്ങനെ നല്ലാത്തവർ ഈ നാട്ടിലുണ്ട്, അങ്ങനെ ഉള്ളവരുണ്ട്. അതിനൊക്കെ നെല്ലിനെയും പതിരിനെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കണ്ണൂർ കപാലി.